ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഒത്തിരി മനോഹരമായൊരു വാക്യം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതികൂലം വരുമ്പോൾ, പ്രത്യേകിച്ചൊരു രോഗത്താൽ നാം ഭാരപ്പെടുമ്പോൾ, നാം എല്ലാം ആദ്യം പറയുന്നത് വേഗത്തിൽ മരിച്ചു പോകുന്നു. ശരിക്കും ആ രോഗത്തിൻ്റെ കാഠിന്യത്തിലിരിക്കുമ്പോൾ വചനത്താൽ നാം നമ്മെ തന്നെ ഉറപ്പിക്കണം. ഞാൻ മരിക്കുകയില്ല, ജീവിച്ചിരുന്ന് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. നാം ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാനിടയായിത്തീരണം. ഏത് പ്രതികൂല സാഹചര്യങ്ങൾ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരം ഇനിയും ജീവൻ വെക്കുകയില്ലെന്നും നിങ്ങളുടെ ശരീരത്തിന് ഇനിയും ആ രോഗം സൗഖ്യമാകത്തില്ലെന്നും വൈദ്യശാസ്ത്രം വിധി എഴുതിയെങ്കിൽ ഈ വചനത്താൽ ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങൾ ജീവിക്കുന്നത് ദൈവനാമം മഹത്വപ്പെടാനിടയാകും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.